വത്തിക്കാൻ സ്ഥാനപതി ലിയോപോൾഡോ ജുരേലി എറണാകുളം അങ്കമാലി രൂപതാസ്ഥാനത്തെത്തി. ബിഷപ്പ് ആന്റണിക്കരയിലുമായി കൂടിക്കാഴ്ച നടത്തും. വത്തിക്കാൻ കത്ത് നൽകിയിട്ടും ആന്റണിക്കരയിൽ രാജിവെക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് കൂടിക്കാഴ്ച. സാം ചെറിയാൻ വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. സാം, ഈ കൂടിക്കാഴ്ച ഇപ്പോഴും തുടരുകയാണോ? കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ്, ഈ തീരുമാനം വന്നതിന് ശേഷം വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്നും അതേ സാഹചര്യമാണോ ഉള്ളത്? സായികുമാർ, ഈ രാജിവെക്കണം ആവശ്യപ്പെട്ട് ബിഷപ്പ് ആന്റണിക്കരയിലിന് കത്ത് നൽകിയിട്ടും ഒരു അനുകൂലമായ ഒരു മറുപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ന് വത്തിക്കാൻ സ്ഥാനപതി നേരിട്ട് തന്നെ എറണാകുളം അംഗമല തിരുവിത ആസ്ഥാനത്തെത്തി ബിഷപ്പ് ആന്റണിക്കരയിലുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. നിലവിൽ രാവിലെ 9:45 കൂടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തി കൂടിക്കാഴ്ച ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ കൂടിക്കാഴ്ചയ്ക്കായിട്ട് വന്നപ്പോൾ തന്നെ ബിഷപ്പ് ആന്റണിക്കരയിൽ അത് ഈ വത്തിക്കാൻ സ്ഥാനപതി നേരിട്ട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ ചർച്ച ഇവിടെ പുരോഗമിക്കുകയാണ്. നിലവിൽ കുർബാന ഏകീകരണവുമായി ബന്ധപ്പെട്ട് അതിരൂപതയിൽ നിലനിൽക്കുന്ന ചില വിവാദങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ കൂടിക്കാഴ്ച. ഇത്തരത്തിൽ സിനഡ് തീരുമാനം നടപ്പാക്കാത്ത ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ബിഷപ്പ് മാറണമെന്ന ആവശ്യം സഭാ നേതൃത്വം തന്നെ വത്തിക്കാൻ അറിയിക്കുകയും ഇത്തരത്തിൽ വത്തിക്കാനിന്റെ ഭാഗത്തുനിന്നും ബിഷപ്പിന്റെ സ്ഥാനം മാറണമെന്നൊരു ആവശ്യമായ ഒരു കത്ത് തന്നെ നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നേരത്തെ നേരിട്ട് തന്നെ ബിഷപ്പിന് കത്ത് നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇക്കാര്യത്തിൽ അനുകൂല നിലപാട് സഭാ ബിഷപ്പ് സ്വീകരിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു ചർച്ചയ്ക്കായിട്ട് തന്നെ വത്തിക്കാൻ സ്ഥാനപതി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം വലിയ പ്രതിഷേധങ്ങളെല്ലാം ഇവിടുത്തെ വൈദികർ എറണാകുളം രൂപതയിലെ വൈദികർ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. എന്നാൽ ഇന്ന് കാര്യമായ ഒരു പ്രതിഷേധമൊന്നുമില്ല. ഇന്നിപ്പോൾ ഈ കൂടിക്കാഴ്ച മാത്രമാണ് ഇവിടെ പുരോഗമിക്കുന്നത്. എന്തായാലും ഈ സ്ഥാനം മാറുമോ എന്നുള്ള കാര്യത്തിൽ, അതായത് രാജിവെക്കുമോ എന്നുള്ള കാര്യം മാത്രമാണ് അറിയേണ്ടത്. എന്നാൽ 2 മണിക്കൂറോളം ആണ് കൂടിക്കാഴ്ച ഉണ്ടാവുക എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതാണ്ട് 12 മണിയോടുകൂടി തന്നെ അദ്ദേഹത്തിന് തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ 12 മണിക്ക് ശേഷം അദ്ദേഹം പുറത്തേക്ക് വരും. എന്നാൽ പ്രതികരണം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇവിടുത്തെ സഭാ നേതൃത്വം സൂചിപ്പിക്കുന്നത്. എന്തായാലും മറുപടിക്കായി ഇപ്പോൾ കാത്തിരിക്കുകയാണ് സായികുമാർ. ശരി, എന്തായാലും കൂടിക്കാഴ്ച തുടരുകയാണ്. 2 മണിക്കൂറോളം ഈ കൂടിക്കാഴ്ച നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. സാം ചെറിയാനാണ് വിവരങ്ങൾ നൽകിയത്.